മധുപോലെ പെയ്യ് ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഡൗണി എഡിറ്റ്സിലേക്ക് സ്വാഗതം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 2 പ്രിവ്യൂസാണ്. അതിൽ റെയിൻ ഡ്രോപ്സ് വിത്ത് ലിറിക്സ് ആണ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ വീഡിയോ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് 2 ആപ്പുകൾ വേണം, അലൈറ്റ് മോഷനും അതുപോലെ തന്നെ നോഡ് വീഡിയോ ആപ്പും. അപ്പോൾ നമുക്ക് ട്യൂട്ടോറിയലിലേക്ക് കിടക്കാം. ഇതിൽ ഫസ്റ്റ് സ്റ്റെപ്പ് അലൈറ്റ് മോഷനിൽ ഒരു ലിറിക്കൽ വീഡിയോ ഉണ്ടാക്കുക എന്നാണ്. അതായത് ഇമേജ് വെച്ചിട്ട് ഒരു ലിറിക്കൽ വീഡിയോ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. അതിനുശേഷം അത് നോഡ് വീഡിയോ ആപ്പിലിട്ടിട്ട് നമുക്കതിൽ ഗ്ലാസ് റെയിൻ എഫക്റ്റ് ഒക്കെ കൊടുക്കുക, ഗ്ലോ കൊടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം അലൈറ്റ് മോഷൻ ഓപ്പൺ ചെയ്യാം. അലൈറ്റ് മോഷൻ ഓപ്പൺ ചെയ്ത് പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് പെൻസിൽ ഓപ്ഷൻ കാണാൻ കഴിയും. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ റെസൊല്യൂഷൻ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഞാനൊരു ഫുൾ സ്ക്രീൻ വീഡിയോ ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് റെസൊല്യൂഷൻ 1080 ടു 2340 റെസൊല്യൂഷൻ കൊടുക്കാം. ഫ്രെയിം റേറ്റ് 60 FPS, ബാക്ക്ഗ്രൗണ്ട് ബ്ലാക്ക്, എന്നിട്ട് ക്രിയേറ്റ് പ്രൊജക്റ്റ് അപ്ലൈ ചെയ്യാം. അപ്പോൾ നമുക്കിങ്ങനെ ഒരു ഇൻ്റർഫേസ് കിട്ടിക്കഴിഞ്ഞു. ഇനി ഇതിൽ നമുക്ക് ഫസ്റ്റ് സ്റ്റെപ്പ് ഓഡിയോ ആഡ് ചെയ്യാനാണ്. അപ്പോൾ ഞാൻ ഓഡിയോ ആഡ് ചെയ്യട്ടെ. പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് ഓഡിയോയിലേക്ക് പോവുക. എന്നിട്ട് വ്യൂ ഓൾ കൊടുത്ത് നമ്മുടെ ഓഡിയോ എവിടെയാണോ ഉള്ളത് അവിടെ നിന്ന് ഓഡിയോ ആഡ് ചെയ്യുക. ഓഡിയോ ആഡ് ചെയ്തു. അതിനുശേഷം നമുക്കിതിൽ ഇമേജോ വീഡിയോ എന്ത് വേണമെങ്കിലും ആഡ് ചെയ്യാം. അപ്പോൾ ഞാൻ ചെയ്യുന്നത് ഇമേജ് വെച്ചിട്ടാണ് നിങ്ങൾക്ക് ട്യൂട്ടോറിയൽ കാണിക്കുന്നത്. പ്രിവ്യൂവിൽ വീഡിയോ ചെയ്തതും കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വെച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടെ കാണുന്ന പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇമേജ് ആൻഡ് വീഡിയോസിലേക്ക് പോയിട്ട് വ്യൂ ഓൾ, എന്നിട്ട് നമ്മുടെ വേണ്ട ഇമേജ് എവിടെയാണുള്ളത് അവിടത്തേക്ക് പോവാം. എന്നിട്ട് ആ ഇമേജ് ആഡ് ചെയ്യുക. ഓക്കെ, ഇമേജ് ആഡ് ചെയ്തു. എന്നിട്ട് ഇതിനെ ഫുൾ സ്ക്രീൻ കൊടുക്കുക. ഇവിടെ 3 ഡോട്ടിലേക്ക് പോയിട്ട് ഫിൽ സ്ക്രീൻ കൊടുക്കുക. ശേഷം നമ്മൾ മൂവ് ആൻഡ് ട്രാൻസ്ഫോമിൽ പോയിട്ട് സ്കെയിൽ ഓപ്ഷൻ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് സൂം ചെയ്യാം. അതിനുശേഷം ഇതിൻ്റെ ഡ്യൂറേഷൻ ഈ സോങ്ങിൻ്റെ അത്രയും എത്തിക്കണം. അതിന് വേണ്ടിയിട്ട് ഏറ്റവും ലാസ്റ്റിലേക്ക് പോവുക. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ലാസ്റ്റിലെത്തി. അപ്പോൾ നമ്മൾ ഈ ഇമേജിൻ്റെ ലെയർ ലോങ് പ്രസ് ചെയ്തിട്ട് ഈ ഫസ്റ്റ് ഐക്കൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഡ്യൂറേഷൻ ഇൻക്രീസ് ചെയ്തു. ഇനി ഇതിലേക്ക് ഒരു ഷേപ്പ് ആഡ് ചെയ്യണം. അപ്പോൾ പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്ത് ഷേപ്പിൽ ഈ ഒരു ഷേപ്പ് ഈ ഷേപ്പ് ആഡ് ചെയ്യാം. ഈ ഷേപ്പ് ആഡ് ചെയ്തിട്ട് ഇതിനെ 3 ഡോട്ടിൽ പോയിട്ട് ഫിൽ സ്ക്രീൻ കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് സൂം ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ കളറ് ബ്ലാക്ക് ആയി കൊടുക്കാം. ഓക്കെ, അതിന് ശേഷം ഇതിനെ ഡ്യൂറേഷൻ ഇൻക്രീസ് ചെയ്യണം. അപ്പോൾ ലാസ്റ്റ് എത്തിച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ഡ്യൂറേഷൻ ഇൻക്രീസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ലെങ്ത്തും കൂടി. അപ്പോൾ ഇനി നമുക്ക് ഈ ബ്ലാക്കിൻ്റെ ഒപ്പാസിറ്റി ഒന്ന് കുറക്കണം. അപ്പോൾ അതായത് ഈ ബ്ലാക്ക് ഷേപ്പിൻ്റെ, അപ്പോൾ ബ്ലാക്ക് ഷേപ്പ് സെലക്ട് ചെയ്യാം. എന്നിട്ട് ബ്ലെൻഡിങ് ആൻഡ് ഒപ്പാസിറ്റിയിലേക്ക് പോയിട്ട് ഇതിൻ്റെ ഒപ്പാസിറ്റി ഒരു 50 ആക്കി വെച്ച് കൊടുക്കാം. 50 45 ഒരു 40 വെക്കാം അല്ലേ. ഓക്കെ, ഇതിൻ്റെ ടൈം ഡ്യൂറേഷൻ ഒരു 38ഓളം ഉണ്ട്. നമുക്ക് 30 മതി. അപ്പോൾ 30ൽ വെച്ചിട്ട് ഇതിൻ്റെയൊക്കെ ലെങ്ത്ത് കട്ട് ചെയ്യണം. അപ്പോൾ 30ലെത്തിക്കുക. 40 ചെയ്യുന്നത് കൊണ്ടൊന്നും കുഴപ്പമില്ല, 40 ഒക്കെ ചെയ്യാം. എന്നിട്ട് നമ്മൾ വീഡിയോ സ്റ്റാറ്റസ് ആക്കിയൊക്കെ വെക്കുമ്പോൾ 20 സെക്കൻഡ് ആയിട്ട് കട്ട് ചെയ്തിട്ട് വെച്ചാൽ മതി. അപ്പോൾ ഭംഗിയുണ്ടാവും. അപ്പോൾ ഇനി നമുക്കിതിൽ ലിറിക്സ് ആഡ് ചെയ്യണം. അപ്പോൾ ലിറിക്സ് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ടെക്സ്റ്റ് ഓപ്ഷനിലേക്ക് പോവാം. നമുക്കിവിടെ ലിറിക്സ് ആഡ് ചെയ്യണം. ലിറിക്സ് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നേരത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ലിറിക്സ് നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് കോപ്പി ചെയ്യാം. എന്നിട്ട് നോട്ട്സിലോ മറ്റോ പേസ്റ്റ് ചെയ്തിട്ട് അവിടെ നിന്ന് കോപ്പി ചെയ്ത് ഇങ്ങോട്ടേക്ക് പേസ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ അത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ നേരത്തെ കോപ്പി പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് നോട്ട്സിൽ. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. എന്നിട്ട് അവിടുന്ന് ഓരോ ലിറിക്സ് ഇങ്ങോട്ടേക്ക് ആഡ് ചെയ്യാം. അതിന് മുന്നേ നമുക്ക് ഈ ഫസ്റ്റ് ലിറിക്ക് എവിടെയാണ് അവസാനിക്കുന്നതെന്ന് സെറ്റ് ചെയ്തിട്ട് പോവാം. ഓക്കെ, ഇവിടെ
അപ്പോൾ നമ്മളിവിടെ ഒരു മാർക്ക് ആഡ് ചെയ്യുന്നു. എന്നിട്ട് ടെക്സ്റ്റ് ലെയറിൻ്റെ ഡ്യൂറേഷനും ഇൻക്രീസ് ചെയ്യണം. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ട് ടെക്സ്റ്റ് ലെയറിൻ്റെ ഡ്യൂറേഷൻ ഇൻക്രീസ് ചെയ്യാൻ ലെയറിന് ലോങ് പ്രസ് ചെയ്യുക. എന്നിട്ട് താഴത്തെ ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഡ്യൂറേഷൻ ഇൻക്രീസ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ലിറിക്സ് കോപ്പി ചെയ്ത് ഇതിലേക്ക് ആഡ് ചെയ്യാം. കോപ്പി ചെയ്തു. എന്നിട്ട് നമ്മൾ അലൈറ്റ് മോഷനിലേക്ക് തിരിച്ചു വന്നു. എന്നിട്ട് ടെക്സ്റ്റ് ലെയർ ക്ലിക്ക് ചെയ്തിട്ട് എഡിറ്റ് ടെക്സ്റ്റിലേക്ക് പോവാം. എന്നിട്ട് നമുക്കിവിടെ പേസ്റ്റ് ചെയ്യാം. ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പേസ്റ്റ് ഓപ്ഷൻ വരും. അപ്പോൾ പേസ്റ്റ് ചെയ്യാം. അപ്പോൾ നമുക്കിങ്ങനെ വന്നു. നമുക്കിവിടെ ഫസ്റ്റ് ലിറിക്സ് അടയും മഴയും വരും എന്ന് മാത്രമേ വേണ്ടൂ. അപ്പോൾ നമ്മളിത് ബാക്കി ഭാഗം കട്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് നമ്മളിതിൻ്റെ കളർ ഒന്ന് ചേഞ്ച് ചെയ്യാണ്. കളറ് വൈറ്റ് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിൻ്റെ ഫോണ്ട് ചേഞ്ച് ചെയ്യാണ്. ഫസ്റ്റ് 2 ഫോണ്ടാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അതിൽ ഫസ്റ്റ് ഫോണ്ട് ബാസി, BASSY ബാസി എന്നുള്ളൊരു ഫോണ്ടാണ് ഉപയോഗിക്കുന്നത്. അത് വ്യൂ ഓൾ ഫോൺസിൽ പോയിട്ട് നമുക്കിവിടെ സെർച്ച് ചെയ്യാം. ഈ ഫോണ്ടിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഡൗൺലോഡ് ചെയ്തിട്ട് എടുക്കുക. ഓക്കെ. അതിനുശേഷം നമ്മൾ ടിക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് മൂവ് ആൻഡ് ട്രാൻസ്ഫോമിൽ പോയിട്ട് ഇതിൻ്റെ സൈസ് ഒന്ന് ഇൻക്രീസ് ചെയ്യാം. ഓക്കെ, ഏകദേശം ഇത്രയും മതി. അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഞാൻ ഇത്രയും കൊടുക്കുന്നു. ഓക്കെ, ഇനി ഇത് ജസ്റ്റ് ഒന്ന് റൊട്ടേറ്റ് ചെയ്യുന്നു. റൊട്ടേറ്റ് ഓപ്ഷനിലേക്ക് പോയിട്ട് ഒരു 13 ഡിഗ്രിയിൽ റൊട്ടേറ്റ് ചെയ്യുന്നു. ഓക്കെ. നെക്സ്റ്റ് സ്റ്റെപ്പ് ഈ ലെറ്റേഴ്സിന് ഒരു സ്പേസിങ് കൊടുക്കണം. ഇപ്പോൾ സ്പേസിങ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇഫക്റ്റ് ഓപ്ഷനിൽ ടെക്സ്റ്റിൽ നമുക്ക് സ്പേസിങ് കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ ലെയർ സെലക്ട് ചെയ്യുക, ടെക്സ്റ്റിൻ്റെ ലെയർ സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇഫക്റ്റ് ഓപ്ഷനിൽ പോവുക, ആഡ് ഇഫക്റ്റ്. അപ്പോൾ അതിൽ നമുക്ക് ടെക്സ്റ്റ് സ്പേസിങ് എന്നൊരു ഇഫക്റ്റ് സെർച്ച് ചെയ്യാം. ടെക്സ്റ്റ് സ്പേസിങ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ സ്റ്റാൻഡേർഡ് സെറ്റിങ്സ് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇതിൽ ലെറ്റർ സ്പേസിങ്ങും ലൈൻ സ്പേസിങ് 2 ഓപ്ഷൻ കാണാം. നമുക്കിവിടെ ലെറ്റർ സ്പേസിങ് 6% എത്തിക്കാം. ഓക്കെ. അപ്പോൾ ഇതിൽ ഇനി എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, പൊസിഷനൊക്കെ സെറ്റ് ചെയ്യാം. അതിനുശേഷം ഇനി ഇതിന് ആനിമേഷൻസാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇതിന് 2 ഇഫക്റ്റാണ് കൊടുക്കുന്നത്. ഫസ്റ്റ് നമ്മൾ ടെക്സ്റ്റ് ട്രാൻസ്ഫോം എന്നൊരു ഇഫക്റ്റിലേക്ക് പോകുന്നത്. അപ്പോൾ ഇഫക്റ്റ് ഓപ്ഷനിൽ ആഡ് ഇഫക്റ്റിൽ ടെക്സ്റ്റ് ട്രാൻസ്ഫോം. ഓക്കെ, ഇതിൽ സ്റ്റാൻഡേർഡ് സെറ്റിങ്സ്. ടെക്സ്റ്റ് ട്രാൻസ്ഫോമിൽ നമുക്ക് 3 ഓപ്ഷൻസിലാണ് ചേഞ്ച് വരുത്താനുള്ളത്. ഒന്ന് ഫേസ്, മറ്റൊന്ന് സ്കെയില്, മറ്റൊന്ന് ആൽഫ. അപ്പോൾ നമ്മൾ ആദ്യം ചേഞ്ച് വരുത്തുന്നത് ഫേസിലാണ്. അപ്പോൾ ഫേസ് സെലക്ട് ചെയ്യുക. ഫേസ് സെലക്ട് ചെയ്തിട്ട് സ്റ്റാർട്ടിങ്ങിലൊരു കീ ഫ്രെയിം ആഡ് ചെയ്യുക. എന്നിട്ട് ആദ്യത്തെ ലിറിക്ക് അവസാനിക്കുന്ന ആ ഭാഗത്ത് രണ്ടാമത്തെ കീ ഫ്രെയിം ആഡ് ചെയ്യുക. അപ്പോൾ രണ്ടാമത്തെ കീ ഫ്രെയിം ഇവിടെ ആഡ് ചെയ്തു. എന്നിട്ട് ഫേസിൻ്റെ വാല്യൂ -100 എത്തിക്കുക. -100%. ഓക്കെ, അപ്പോൾ ഫേസ് കഴിഞ്ഞു. ഇനി അടുത്തത് സ്കെയിലാണ്. സ്കെയിൽ സെലക്ട് ചെയ്യുക. എന്നിട്ട് സ്റ്റാർട്ടിങ്ങിലേക്ക് വരിക. എന്നിട്ട് അവിടെ ഒരു കീ ഫ്രെയിം ആഡ് ചെയ്തിട്ട് അതിൻ്റെ വാല്യൂ 0 എത്തിക്കുക. ഓക്കെ, സ്റ്റാർട്ടിങ് 0 തന്നെയാണുള്ളത്. എന്നിട്ട് എൻഡിങ് -100 എത്തിക്കുക. എൻഡിങ് എന്ന് പറയുമ്പോൾ ഏകദേശം ഇവിടെ ഒരു കീ ഫ്രെയിം ആഡ് ചെയ്യുക.
എന്നിട്ടത് -100ലേക്ക് എത്തിക്കുക. ഓക്കെ. ഇനി ഇതിൽ ആൽഫ സെലക്ട് ചെയ്തിട്ട് അത് -1ൽ എത്തിക്കുക. കീ ഫ്രെയിം ഒന്നും ആഡ് ചെയ്യണ്ട, ജസ്റ്റ് -1ലേക്ക് എത്തിക്കുക. ഓക്കെ. ഇനി ഇതിൽ ഒരു ഇഫക്റ്റ് കൂടെ ആഡ് ചെയ്യാം. ആഡ് ഇഫക്റ്റിൽ പോയിട്ട് ഇഫക്റ്റ് ബ്രൗസറിൽ സ്ക്യൂസ് എന്നൊരു ഇഫക്റ്റ് ബ്രൗസ് ചെയ്യാം. SQU. ഓക്കെ, സ്ക്യൂസ് കിട്ടി. ഇതിൽ സ്റ്റാൻഡേർഡ് സെറ്റിങ്സിലേക്ക് വരിക. എന്നിട്ട് സ്ക്യൂസ് ഓപ്പൺ ചെയ്തിട്ട് സ്റ്റാർട്ടിങ്ങിൽ ഒരു കീ ഫ്രെയിം ആഡ് ചെയ്യുക. അതിൻ്റെ വാല്യൂ ഒരു 0.14ലേക്ക് എത്തിക്കുക. 1415 എത്തിക്കുക. എന്നിട്ട് ഏറ്റവും ലാസ്റ്റിലൊരു കീ ഫ്രെയിം ആഡ് ചെയ്തിട്ട് അതിൻ്റെ വാല്യൂ 0 എത്തിക്കുക. എന്നിട്ട് കർവ് ഓപ്ഷനിലേക്ക് പോകണം. ഇപ്പോൾ കർവിലെടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും ലാസ്റ്റിൽ കാണുന്ന രണ്ടാമത്തെ കർവ് സെലക്ട് ചെയ്യുക. എന്നിട്ട് ഫസ്റ്റ് കോളത്തിലെ രണ്ടാമത്തെ കർവ് സെലക്ട് ചെയ്യുക. എന്നിട്ട് ഈ ഒരു ബാറ്, മുകളിൽ കാണുന്ന യെല്ലോ ബാറ് നമ്മൾ ജസ്റ്റ് ഒന്ന് താഴ്ത്തി വെക്കുക. ഇത്രയും താഴ്ത്താം. എന്നിട്ട് ഇവിടെ ഈ കർവ് അഡ്ജസ്റ്റ് ചെയ്യുക. ഇത്രയും മതി. ഓക്കെ, അപ്പോൾ ടെക്സ്റ്റിൻ്റെ എല്ലാ ഇഫക്റ്റും ആഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ലെയറിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാം. ഡ്യൂപ്ലിക്കേറ്റ് ലെയർ എടുത്തിട്ട് ഈ ലെയർ, രണ്ടാമത്തെ ലെയർ, താഴത്തെ ലെയർ സെലക്ട് ചെയ്തിട്ട് എഡിറ്റ് ടെക്സ്റ്റിലേക്ക് പോവാം. എന്നിട്ട് ഇത് ഡിലീറ്റ് ചെയ്തിട്ട് ഇവിടെ നമ്മൾ അടുത്ത ടെക്സ്റ്റ് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് പേസ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് ഇതിൻ്റെ ഫോണ്ട് മാത്രം ചേഞ്ച് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഫോണ്ടിലേക്ക് പോയിട്ട് വ്യൂ ഓൾ ഫോണ്ട്സിൽ വരിക. എന്നിട്ട് എ ലവ് ഓഫ് തണ്ടർ എന്നാണ് ഫോണ്ട്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക്, ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് കാണാം ഡിസ്ക്രിപ്ഷനിൽ. അപ്പോൾ എ ലവ് അത് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇത് ആഡ് ചെയ്യാം. ഓക്കെ, ടിക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ സൈസൊക്കെ കുറച്ച് നമുക്കിത് സെറ്റ് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് ഇത് കട്ട് ചെയ്യണം. ഇതിൻ്റെ സ്റ്റാർട്ടിങ്, അതായത് രണ്ടാമത്തെ ലിറിക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗം മാത്രം മതി. ബാക്കി ഭാഗം, അതായത് ഇതിൻ്റെ ലെഫ്റ്റ് സൈഡ് നമുക്ക് കട്ട് ചെയ്യണം. അപ്പോൾ ലെഫ്റ്റ് സൈഡ് ഏകദേശം ഈ ഒരു പൊസിഷനിൽ വെച്ചിട്ടാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിലുള്ള ഇഫക്ട്സ് ഒന്നും കട്ട് ചെയ്ത് പോകരുത്. അപ്പോൾ നമുക്ക് വേണ്ടത് ഈ ടൈമർ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് ഇവിടെ ഇതിൻ്റെ ലെഫ്റ്റ് ഭാഗമാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഭാഗം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇഫക്റ്റൊക്കെ അവിടെ ഉണ്ടാവും, ആ ഭാഗം കട്ട് ചെയ്ത് പോയിട്ടുണ്ടാവും. ഓക്കെ, ഇനി നിങ്ങൾ ഇതിലൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടെക്സ്റ്റ് ട്രാൻസ്ഫോമിലേക്ക് വന്നിട്ട് നമ്മൾ ഇപ്പോൾ ഒരു പാട്ട്, ഒരു ലിറിക്ക് അവസാനിക്കുമ്പോൾ അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ലിറിക്സ് ഇവിടെ എഴുതി കാണിക്കണം എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നമുക്കിവിടെ ഫേസിൽ കുറച്ച് ആ ഒരു ലിറിക്ക് പാടി അവസാനിക്കുന്ന ഭാഗത്തേക്ക് ഫേസിലെ എൻഡ് ഭാഗം, അതായത് രണ്ടാമത്തെ കീ ഫ്രെയിം നീക്കി വെക്കുക. അപ്പോൾ ഇത്രയും നീക്കിയാൽ മതി. അപ്പോഴാണ് അതിനൊരു ഭംഗി വരിക. ഓക്കെ, കുറച്ചും കൂടി ഇങ്ങോട്ടേക്ക് നിൽക്കാം. അതുപോലെ തന്നെ സ്കെയിലും ചേഞ്ച് ചെയ്ത് വെക്കാം. ഓക്കെ,
അത് ഓരോന്നും അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. ഓരോന്നിൻ്റെയും ലിറിക്സിൻ്റെ സ്പീഡും അതൊക്കെ നോക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യണം. ഓക്കെ. ഇനി ഇതിൽ കുറച്ച് ചേഞ്ചസ് ഒക്കെ വരുത്താനുണ്ടെങ്കിൽ വരുത്താം. ഓക്കെ ഓക്കെ, ഇത്രയും മതി. ഇനി ഇതുപോലെ തന്നെ അടുത്ത ലിറിക്സും ആഡ് ചെയ്യണം. ഓക്കെ, വീഡിയോയുടെ ലെങ്ത്ത് കൂടാൻ സാധ്യതയുള്ളതുകൊണ്ട് ഞാനത് കാണിക്കുന്നില്ല, മുഴുവനും ആഡ് ചെയ്തിട്ട് നോക്കാം. ഓക്കെ, അപ്പോൾ എല്ലാ ലിറിക്സും ആഡ് ചെയ്തു. എല്ലാ ലിറിക്സും ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് എക്സ്പോർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ഷെയർ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്നു, എന്നിട്ട് എക്സ്പോർട്ട് കൊടുക്കുന്നു. പിന്നെ ഇതിൻ്റെ റെസൊല്യൂഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾ സെറ്റ് ചെയ്തോളാം. ഇനി എക്സ്പോർട്ട് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ വീഡിയോ എക്സ്പോർട്ട് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സേവ് ചെയ്യാം. സേവ് ചെയ്തു. ഇനി നമുക്ക് റെയിൻ ഇഫക്റ്റ് കൊടുക്കാം. അപ്പോൾ റെയിൻ ഡ്രോപ്സ് ഇഫക്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് നോഡ് ആപ്പ് ഓപ്പൺ ചെയ്യണം. നോഡ് വീഡിയോ ആപ്പ്. അപ്പോൾ നമ്മൾ നോഡ് വീഡിയോ ആപ്പ് ഓപ്പൺ ചെയ്യുന്നു. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് പ്ലസ് ന്യൂ എന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയുന്നുണ്ട്. അത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ പ്രൊജക്റ്റ് സെറ്റിങ്സ് എന്നൊരു ഓപ്ഷൻ കാണുന്നില്ലേ, അവിടെ നമുക്ക് റേഷ്യോ ഒക്കെ ചേഞ്ച് ചെയ്യാം. റേഷ്യോ നമ്മൾ നേരത്തെ ഫുൾ സ്ക്രീനാണ് എടുത്തിരിക്കുന്നത് ലിറിക്കൽ വീഡിയോന്. ആ സെയിം റേഷ്യോ നമ്മളിവിടെയും സെറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ കസ്റ്റംസിലേക്ക് പോവുക. എന്നിട്ട് വീണ്ടും ഈ ഒരു ഇപ്പോൾ ഇവിടെ കാണുന്ന ഈ ഒരു ഇവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അവിടെ നമ്മൾ 1080 എന്ന് കൊടുക്കുക. എന്നിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് അത് 2340 എന്ന് കൊടുക്കുക. എന്നിട്ട് ഓക്കെ കൊടുക്കുക. പിന്നെ ഇതിൻ്റെ FPS ചേഞ്ച് ചെയ്യണം. FPS ചേഞ്ച് ചെയ്യാൻ വേണ്ടി ജസ്റ്റ് സ്ക്രീനിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഒന്ന് തൊടുക. ഓക്കെ, എന്നിട്ട് സ്ക്രീനിൽ ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക. അല്ലെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്താലും മതി. ഇതെങ്ങനെ. ഓക്കെ, ഇനി ഇവിടെ പ്രിവ്യൂ റെസൊല്യൂഷൻ എന്ന് കാണുന്നുണ്ട്. പ്രിവ്യൂ റെസൊല്യൂഷൻ അത് ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് 25% സെറ്റ് ചെയ്യുക. അതായത് പ്രിവ്യൂ റെസൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ പ്രിവ്യൂ കാണുന്നുണ്ടല്ലോ, അതിൻ്റെ റെസൊല്യൂഷൻ കുറച്ച് വെക്കണം. അപ്പോൾ നമ്മളത് കുറച്ച് വെച്ചു. ഇനി നമുക്ക് ഇവിടെ ഒരു റെഡിൽ പ്ലസ് ഐക്കൺ കാണുന്നുണ്ട്. ആ പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മുടെ മീഡിയ ഇതിലേക്ക് ആഡ് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ ന്യൂ നോഡ് എന്നതിൻ്റെ താഴെ മീഡിയ എന്ന് കാണുന്നുണ്ട്. അപ്പോൾ മീഡിയ ക്ലിക്ക് ചെയ്തിട്ട് വീഡിയോ സെലക്ട് ചെയ്യുക. എന്നിട്ട് നമ്മളിപ്പോൾ അപ്ലോഡ് ചെയ്തത് ആഡ് ചെയ്യുക. ഓക്കെ, ഇനി ഇതിൽ താഴെ ഒരു പ്ലസ് ഐക്കൺ കാണുന്നില്ലേ, താഴെ ഏറ്റവും താഴെ ഗ്രേ ബാറിലൊരു പ്ലസ് ഐക്കൺ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ അസറ്റ് സ്റ്റോർ ന്യൂ പ്രോപ്പർട്ടി എന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ അസറ്റ് സ്റ്റോർ എന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയുന്നില്ലേ, അത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ മൂന്നാമത്തെ ടോപ്പിൽ മൂന്നാമത്തെ ഗ്ലോ സ്കാൻ എന്ന് കാണുന്നുണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ശേഷം ഇതിൽ കുറച്ച് ചേഞ്ചസ് വരുത്താനുണ്ട്. ഇവിടെ നമുക്ക് ഗ്ലോ സ്കാനിൻ്റെ ഓരോ പ്രോപ്പർട്ടീസും കാണാൻ കഴിയുന്നുണ്ട്. ഇവല്യൂഷൻ, റേഡിയസ്, സ്കാറ്ററിങ്, ഇൻറ്റൻസിറ്റി, ബ്ലെൻഡ് മോഡ്, ഗ്ലോ കളർ, അങ്ങനെ. അപ്പോൾ നമുക്ക് ഇവല്യൂഷനിൽ യാതൊരു ചേഞ്ചും വരുത്തണ്ട. റേഡിയസ് നമുക്ക് ഒരു 1.71 എത്തിക്കാം. അതിങ്ങനെ മുകളിലോട്ടേക്ക് ഡ്രാഗ് ചെയ്താൽ മതി. ഓക്കെ, എന്നിട്ട് സ്കാറ്ററിങ് ഒരു 720 ഒക്കെ സെറ്റ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് ഇതിലെ ഗ്ലോ കളറ് ചേഞ്ച് ചെയ്യാം. ഗ്ലോ കളറ് ക്ലിക്ക് ചെയ്തിട്ട് ഇഷ്ടമുള്ള കളറ് സെലക്ട് ചെയ്യാം. ഈ ഒരു കളറ് സെലക്ട് ചെയ്യാം. ഒരു റെഡ് കളറ് നമുക്ക് സെലക്ട് ചെയ്യാം. അതായത് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടായിട്ട് കുറച്ച് ചേരുന്നൊരു കളറ് സെലക്ട് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. നമുക്ക് നോക്കാം. ഓക്കെ, ഈ ഒരു റെഡ് കളറ് സെറ്റ് ചെയ്യാണ്. അതിനുശേഷം വീണ്ടും താഴെ ഒരു പ്ലസ് ഐക്കൺ കാണുന്നുണ്ട്. ആ പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് അസറ്റ് സ്റ്റോറിൽ വീണ്ടും പോവാം. എന്നിട്ട് നിങ്ങൾക്ക് ഇവിടെ റെയിൻ ഡ്രോപ്സ് എന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയുന്നുണ്ട്. അത് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഇവിടെ നമുക്കിതിൻ്റെ സെറ്റിങ്സ് കാണാൻ കഴിയും. ബ്ലർ ടൈപ്പ് ഗ്ലാസ് ആണ്, അതങ്ങനെ തന്നെ വെക്കുക. പിന്നെ ബ്ലർ 0.10 ആണുള്ളത്. അപ്പോൾ നമുക്കിവിടെ പിക്ചറൊന്നും കാണാൻ കഴിയുന്നില്ല. അപ്പോൾ അത് ബ്ലർ മാറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും. അത് 0.01 കുറയ്ക്കുക. അപ്പോൾ താഴോട്ടേക്ക് ഡ്രാഗ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് ഇവിടെ നിങ്ങൾ ലെയർ 1, ലെയർ 2, ലെയർ 3 എന്നൊക്കെ കാണുന്നുണ്ടല്ലോ. അതിൽ ലെയർ 2 ഓഫാണ്, അത് ഓണാക്കി കൊടുക്കുക. ഓക്കെ, ഇത്രയും ഇതിൽ നോഡ് വീഡിയോയിൽ നമുക്ക് ചെയ്യാനുള്ളത്. ഇനി നമുക്കിത് എക്സ്പോർട്ട് ചെയ്യാം. എക്സ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇവിടെ നിങ്ങൾക്കൊരു ഓപ്ഷൻ കാണാൻ കഴിയുന്നുണ്ട്. ഈ ഹോം ബട്ടണിൻ്റെ
തൊട്ടപ്പുറത്തായിട്ട് നമ്മൾ ആ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് ഇവിടെ കാണുന്ന ഈ ഗ്രീൻ കളറിലുള്ള പ്ലേ ബട്ടൺ ഉണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്യാം. ഇനി നിങ്ങളെ വീഡിയോ അപ്ലോഡ് ആയിക്കോളും, എക്സ്പോർട്ട് ആയിക്കോളും. നിങ്ങളെ വീഡിയോ ഇപ്പോൾ എക്സ്പോർട്ട് ആവുന്നുണ്ട്. കുറച്ച് സമയമെടുക്കും, 21 മിനിറ്റ്സ് ആണ് കാണിക്കുന്നത്. അപ്പോൾ അത്രയും നമ്മൾ വെയിറ്റ് ചെയ്യാം. ഓക്കെ, എക്സ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു നോട്ട് വീഡിയോ ക്ലോസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ വീണ്ടും നമ്മൾ എക്സ്പോർട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇതിങ്ങനെ തന്നെ സ്ക്രീന് ഓഫ് ചെയ്യാതെ ഇങ്ങനെ തന്നെ വെക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.